انا جيلة സാധാരണ നമ്മളെ കെട്ടിയിട്ട് അടിക്കാറില്ലേ പതിവ്, ഇപ്പൊ ഓടിയെന്നെങ്കിലും പറഞ്ഞ് ആശ്വസിക്കടാ. നിനക്ക് ബാലകളിക്കുമ്പോ ഇത്രയും താടി ഉണ്ടായിരുന്നല്ലോ, എവിടെ പോയി? അസുരന്മാരത് കത്തിച്ചു കളഞ്ഞു. ഓ, നമ്മുടെ ബാലയിൽ അസുരന്മാരൊന്നും ഇല്ലായിരുന്നടാ. അതാക്കാൻ വെച്ചുകാരി പിടിച്ചിട്ടേ താടി വിളക്കിൽ കിട്ടു ആകെ കത്തി. നീ അത് അർഹിക്കുന്നു. ഓടാ, ബാക്കിയുള്ളവരൊക്കെ എവിടെ? നമ്മുടെ പെൺപടകളൊക്കെ എവിടെ? അയ്യോ, നടിമാര് പെണ്ണുങ്ങളൊക്കെ. അയ്യോ, അതായത് എന്ത് പറ്റി എന്താ അവർക്ക്? അയ്യോ പുത്രി, എന്ത് പറ്റി പുത്രി? എന്ത് പറ്റി? നീ പറ എല്ലാം പോയി. പിന്നെ ഞാന് ഓടി വരുമ്പോ, അയ്യോ ഓടി വരുമ്പോ ആര് ആര് പിടിപ്പിച്ചു? വാടാ സുനി, വാടാ. എന്താടി പറയ്? ഞാൻ ഓടി വരുമ്പോ എന്റെ കയ്യിൽ നിന്ന് എന്റെ ലിപ്സ്റ്റിക് താഴെ വീണു പോയി. ഒരു ഒറ്റ കേറ്റ് വെച്ചോ ലിപ്സ്റ്റിക്. ഇവിടെ കയ്യും കാലും എല്ലാം ഒടിഞ്ഞിരിക്കുമ്പോഴാണ് അവള് ലിപ്സ്റ്റിക്കിന്റെ കാര്യം പറഞ്ഞത്. ശകുന്തള എവിടെ? നീ അവിടെ തോഴിയല്ലേ, നിനക്ക് അറിയണ്ടേ ശകുന്തള എവിടെയാണ്? തോഴിയൊക്കെ അങ്ങ് സ്റ്റേജിൽ, പിന്നെ ആൾക്കാര് വടിയെടുത്ത് ഓടാൻ നോക്കുമ്പോ എന്റെ ശകുന്തളയെ നോക്കി നടക്ക. അഹങ്കാരി. ആലിനി നദിയിൽ കണ്ണാടി നോക്കും മാനേ പുള്ളിമാനേ. ബാക്കിയുള്ളവരവിടെ തല പൊളി നിൽക്കുമ്പോൾ അവളെ തുള്ളിച്ചാടി ഒരു അണ്ണാ ചേട്ടാ എല്ലാരും കേക്കണം, ബാല പൊളിഞ്ഞ് ഞാൻ പടുതാക്കടി ഒളിച്ചിരിക്കുമ്പോഴുണ്ടല്ലോ, ഒരുത്തൻ എന്നെ മടല് വന്ന് എന്നെ തലയ്ക്കടിക്കാൻ നോക്കി. അവൻ എന്നോട് ചോദിക്കുക, നിങ്ങളെ ചെല്ലും ചെലവും കൊടുത്ത് ഇവിടെ കൊടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത് ബാക്കി കൂറ ബാല കളിക്കാനാണോ എന്ന്. എന്നിട്ടുണ്ടല്ലോ അവനോട് ഞാൻ പറഞ്ഞു ഐ ലവ് യു എന്ന്. അവൻ എന്നെ ദോ അവിടം വരെ ബൈക്കിന് കൊണ്ട് വിട്ടടി. എന്നിട്ട്? എന്നിട്ട് എന്നാ, അവന് ടാറ്റായും കൊടുത്തു, എന്റെ വാട്സപ്പ് നമ്പറും ഞാൻ കൊടുത്തു. കൊടുത്തു? അയ്യോ എന്റെ അല്ല കൊടുത്തെ, നിന്റെ. എന്താ അല്ലേലും മഹാനുഭാവലു, നമ്മുടെ കൂട്ടത്തിൽ ഒരു മനുജനെ കാണുവാനില്ല. ആരാണത്? അരക്കില്ലം കത്തിച്ചപ്പോഴല്ലേ നമ്മുടെ ബാല പൊളിഞ്ഞോയത്. മിക്കവാറും നമ്മുടെ മുരളി എണ്ണ കമ്മറ്റിക്കാരെല്ലാം കൂടെ ഇട്ട് കത്തിച്ച. എല്ലായിടത്തും വേദന ചിന്തപ്പരുവായിട്ട് ഇരിക്കുക, പിടിക്കല്ലേ. മുരളിയേട്ടൻ എന്താ വരാത്തെന്ന് ആലോചിച്ച് ഞങ്ങൾ എല്ലാരും വിഷമിച്ചിരിക്കുന്നു. എനിക്കറിയായിരുന്നടി ഉവേ, നിങ്ങൾക്ക് എല്ലാവർക്കും മുരളിയേട്ടനോട് ഭയങ്കര സ്നേഹമാണെന്ന് അറിയായിരുന്നു. അയ്യോ അതല്ല, ഈ ബാല തുടങ്ങുന്നതിന് മുമ്പ് കമ്മറ്റിക്കാർ കാശ് തന്നില്ലേ, നമ്മുടെ പേയ്മെന്റ് കിട്ടിയില്ല. അല്ല പേയ്മെന്റ്? എടാ ബാല പൊട്ടിക്കഴിഞ്ഞിട്ട് നമ്മക്ക് തന്ന കാശും എന്റെ പേഴ്സിലിരുന്ന കാശും അമ്മ എടുത്തോണ്ട് പോയി. അത് നിനക്കറിയോ ചേട്ടന്റെ കയ്യിൽ എത്ര രൂപ ഉണ്ടായിരുന്നു? 45 ഗുണവും. എടാ എന്നിട്ട് വണ്ടിക്കൂലി പോലും തരാതാ, ഓർഡറാ കണ്ടം വഴി എന്ന് പറഞ്ഞ എന്നെ ഓടിച്ചു വിട്ടതാണ്. ഒരു രക്ഷയില്ല. അല്ല മുരളേട്ടാ, നമ്മളെ മറ്റേ സുഗ്രീവൻ കളിക്കുന്ന സുദേവൻ എവിടെയാ? അയ്യോ സുഗ്രീവൻ കഴിക്കുന്ന സുദേവൻ, അവനെ എന്നോടാണ് കമ്മിറ്റിക്കാർ ഓടിച്ചു വിട്ടത്. അവൻ പകച്ചു ഓടിച്ചു ഒരു മരത്തിന് മണ്ടക്ക് കയറി. അപ്പൊ ഫോറസ്റ്റുകാർ വന്ന് കൊരങ്ങനാന്ന് പറഞ്ഞ അവനെ കൂട്ടിലിട്ട് അവന്റെ കാര്യം പോയി. അല്ലേലും മഹാനുഭാവലു,
എന്റെ കമണ്ടലു കാണാനില്ല. നിന്റെ കമണ്ടലു ഇവിടെ എന്റെ പലതും കാണാനില്ല. അപ്പോഴാണ് നിന്റെ കമണ്ടലു കമണ്ടലു കുറിലേട്ടാ നിങ്ങൾ കേൾക്കണം. ഞാൻ ഇവന്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞു നമുക്കുള്ള തെർമോക്കോളിലെ കമണ്ടലു പണിതാ മതിയെന്ന്. ഇവന് ഭയങ്കര ഒറിജിനാലിറ്റി ആണല്ലോ. ഇവന്റെ കമണ്ടലു കൊണ്ട് എന്റെ നെറുതലയിലെ കാര്യം പറഞ്ഞപ്പോഴാ എടാ ത്രാസിന്റെ കട്ടി കൊണ്ട് ഇതിൽ ആർക്കാണ് അടി കിട്ടിയത്? വെച്ച് നാണം കെടുത്താടാ മനുഷ്യനെ മുനിസുനി. എനിക്കിപ്പൊ അറിയണ്ട നമ്മുടെ ബാലപുളിയൻ കാരണം ഇതിൽ ആരാണെന്ന്. നീയാണോ? എനിക്ക് അറിയത്തും കൂടിയില്ല. എങ്കിയടാ മുനിസുനി നീ തന്നെ. ഞാൻ കയറിപ്പോ കയ്യടിയായിരുന്നു കയ്യടി. ഓ പിന്നെ ഭയങ്കര കയ്യടിയായിരുന്നു. ആദ്യ സീനിൽ ഇവ നല്ലൊരു കൊരങ്ങനായിരുന്നു. ഓ ഒറിജിനാലിറ്റി ഉള്ള കൊരങ്ങനെ കണ്ടിട്ടുള്ള ആഹ്ലാദത്തിലുള്ള കയ്യടിയായിരുന്നു. എടാ അതിനൊക്കെ ഞാൻ ഇങ്ങനെ സ്റ്റേജിൽ ഇങ്ങനെ വന്നപ്പോഴേ ആ പെൺപടകളുടെ ചിരിയൊക്കെ കാണണായിരുന്നു എന്റെ അമ്മേ. അത് ശരിയാ, അത് ശരിയാ. ഇവൻ പെർഫെക്ഷൻ ക്യാരക്ടറിനെ ആവാഹിക്കുന്ന കാര്യത്തിൽ ഇവൻ ഇവനെ തോപ്പിക്കാൻ ആരുമില്ല. അങ്ങനെ പറഞ്ഞു കൊടുക്കണ. ആദ്യത്തെ ബാലയില് ഞാൻ ഇവനൊരു കുഷ്ഠരോഗിയുടെ റോള് കൊടുത്തു. പാനി കുഷ്ഠരോഗി. രണ്ടാമത്തെ ബാലയില് ഞാൻ ഇവനൊരു രാജാവിന്റെ റോള് കൊടുത്തു. പറഞ്ഞു കൊടുക്കണ. ഒരു രക്ഷയില് ഇവൻ രാജാവായിട്ട് ഇങ്ങനെ വന്ന് തനി കുഷ്ഠരോഗി. മൂന്നും നാലും അഞ്ചും ബാലയില് തനി കുഷ്ഠരോഗി. ഇന്നും നീ ബാല കാണിച്ചു കുഷ്ഠരോഗി കാണിച്ചായിരിക്കും എന്റെ ബാല വിളിച്ചത്. അല്ല അങ്ങനെ പറഞ്ഞു കൊടുക്കണ്ണ. എടി ശകുന്തളെ നീ കൂടുതലൊന്നും പറയരുത്. എടി ഏത് ശകുന്തളയാടി കണ്ണാശ്രമത്തിൽ ഹെഡ്സെറ്റും കുത്തിക്കൊണ്ട് കേറി വരുന്നത്? അവളുടെ ബുദ്ധി. എടാ ഏത് പെണ്ണാടി പൂണൂല എടുത്തിടുന്നത്? ഞാൻ അപ്പളേ പറഞ്ഞതാണ് എന്നെ പിടിച്ച് ശകുന്തളയാക്കിയാ മതി. നമ്മള് തട്ടേ കേറുന്നതിന് മുമ്പേ പൊട്ടിപ്പോ. നീ ഒറ്റ തെറ്റിച്ചോണ്ട് ഞാൻ ഒരു സോഡ കുടിക്കാനായിട്ട് ഇറങ്ങിയാണ്. മുനി നീ കേക്കുന്നുണ്ടോ? സോഡ കുടിക്കാൻ ഇറങ്ങി നമ്മടെ ബാല പൊളിഞ്ഞ് തകരുന്ന ഞാൻ അവിടെ നിന്ന് കാണുവോ? ഫ്രണ്ടിലത്തെ ആൾക്കാരെ ഇളകി, സൈഡിലത്തെ ആൾക്കാരെ ഇളകി, നടുക്കിലത്തെ ആൾക്കാരെ ഇളകി, നമ്മുടെ സ്റ്റേജ് ഇളകി, എല്ലാം ഇളകി, വേദി ഇളകി, എന്റെ പല്ലിളകി. ഒരു രക്ഷയില്ലാതിരിക്കുവോ? ഇത് കണ്ട, ഇവിടെ ഇത്രയും പ്രശ്നം നടക്കണം എന്നിട്ടാണ് ഒറ്റയ്ക്ക് പോപ്കോൺ തിന്നുന്ന. പോപ്കോൺ അല്ലടാ, ഇതെന്റെ അണപ്പല്ലണവ്. നിങ്ങൾക്ക് ചിരിക്കാം, നിങ്ങൾക്ക് രസിക്കാം. എന്റെ ലക്ഷക്കണക്കിന് രൂപയുടെ സാധനമാണ് അവിടെ ബാല കളിക്കുന്ന വേദിയിൽ ഇരിക്കുന്നത്. നാളത്തെ ബാല ക്യാൻസൽ ചെയ്യേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ കമ്മിറ്റിക്കാർ വിളിക്കുന്നു, നമ്മുടെ കമ്മിറ്റിക്കാർ വിളിക്കുന്നു. ഇളമ്പുനിസിന് നീ എടുക്കണം, നീ എടുക്കണം. അവരോടൊന്ന് വിളിച്ചു ചോദിച്ചേ എന്റെ ലിപ്സ്റ്റിക് അവിടെ കളഞ്ഞു പോയിട്ടു. നിന്റെ കമണ്ടലു. ഹലോ, എല്ലാരും ഇങ്ങോട്ട് വന്നേടാ. എന്താ മുരളി അണ്ണാ ഇത്രയും കയറി വരണ്ട? ഇവിടെ ബിരിയാണി ഒന്നും കൊടുക്കുന്നില്ല, മാറി കയറി. എടാ നമ്മളെ ബാല അടിക്കുന്ന കമ്മിറ്റിയിലോട്ട് വിളിച്ചടാ. എടാ അതിനു വേണ്ടി അല്ലടാ, നമ്മക്ക് എന്താ സമ്മാനം തരാനാണെന്ന്. എടാ നമ്മളെ അനുമോദിക്കാനാണെന്ന്. ആദരാഞ്ജലി അല്ല, ആദരിക്കാനായിട്ട് വിളിക്കുന്നെന്ന്. നമ്മളൊരു വൻ ദുരന്തം ഒഴിവാക്കിയെന്ന്. എടാ നമ്മുടെ ബാല പൊട്ടിയില്ലേ, നമ്മുടെ ബാല പൊളിഞ്ഞ് തരിപ്പണമായില്ലേ, അങ്ങനെ എല്ലാരും തിരിച്ചു വീട്ടിൽ പോയില്ലേ, ആ സമയത്ത് ആന വരണ്ടെന്ന്. ആന കുത്താൻ വന്നപ്പോ ചമ്മി പോയി, അവിടെ ആരും ഇല്ല. അങ്ങനെ നമ്മള് രക്ഷപ്പെട്ടു. നമ്മളെ നമ്മുടെ ബാലയെ കൊണ്ട് ആദ്യമായി നാട്ടുകാർക്ക് ഒരു പ്രയോജനമുണ്ടായി. മനോരമ മാക്സ് ഫ്രീ ആയിരിക്കുമ്പോൾ ഫ്രീ ആയി കാണാം. ഡൗൺലോഡ് നൗ.